ഹലോ ഗൈസ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ നമ്മളിന്ന് നെതർലാൻഡ്സ് എപ്പിക് പാക്കാണ് അൺലോക്ക് ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് 3 എപ്പിക് പ്ലെയേഴ്സാണ് വരുന്നത്. CF, SS, CB 3 പ്ലെയേഴ്സാണ് വരുന്നത്. നേരെ പാക്കിൻ്റെ അകത്തോട്ട് പോവുക. 6 ടൈംസ് റൊട്ടേഷൻ ബട്ടൺ നിൽക്കുക. 1 2 3 4 5 6 നേരെ ഫസ്റ്റിന്നോ ലാസ്റ്റിന്നോ 3 എപ്പിക് പ്ലേസിനെ ടാപ്പ് ചെയ്യുക. നേരെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞ് നേരെ 6 തവണ പിന്നെ റൊട്ടേഷൻ ബട്ടൺ നിൽക്കുക. 1 2 3 4 5 6 നേരെ ബാക്കിൽ നിന്ന് ഇറങ്ങുക. നേരെ ഡീറ്റെയിൽസിലോട്ട് പോവുക. സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കോയിൻ നമ്മളിപ്പോൾ 100 കോയിനാണ് കൊടുക്കുന്നത്. ഫസ്റ്റിന്, സെക്കൻഡ്, തേർഡിനാണ് 100 കോയിൻ കൊടുക്കുന്നത്. ഹിയർ വി ഗോ. നോ ഗൈസ്, എപ്പിക് അടിച്ചിട്ടില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു പാക്ക് തന്നെയാണ്. നല്ല പാക്കാണ്. താങ്ക് യു.